ഓർഡർ ചെയ്തു. അപ്പൊ അതൊക്കെ ഓപ്പൺ ചെയ്യാൻ പോണ ക്രിസ്മസ് ഷോപ്പിംഗ് അല്ലേ? അതെ, ക്രിസ്മസ് ഷോപ്പിംഗ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഓപ്പൺ ചെയ്യാൻ. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇനിയിപ്പോ കട്ടിക്കണം. താങ്ക് യു. ഇപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ചേച്ചി എടുത്തോട്ടെ കത്രിക, കുഴപ്പമില്ല. എന്താ ഉള്ള ആഗ്ന ഇതിനകത്ത്? ആഗ്നയ്ക്ക് അറിയാമോ എന്താ ഉള്ള? ആ കത്രിക മാറ്റി വെച്ചോളൂ കണ്ണ. അപ്പൊ ഇത് വേണ്ട. ഇതെന്താണ്? അതെന്താണ്? ഐസ്ക്രീം ആണോ അത്? ഐസ്ക്രീമാണ്. ഏതാണ് ടോയ്? ഒന്നുമല്ല, ഇതെല്ലാം രണ്ടുപേർക്കും ഉള്ളതാട്ടോ. ഇതെന്താണ്? പെൻസിൽ കേസ്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ഇതൊരു മിൽക്ക് ഷേക്ക് പോലെയാ. അടിപൊളിയല്ലേ? അടിപൊളിയാ. നെക്സ്റ്റ് വൺ ഇപ്പൊ ഇതാണ്. ഇത് മോളുടെ ടോപ്പാണ്. ഇതെന്റെ ടോപ്പ്. നല്ല ഭംഗിയുണ്ട്. ഇത് ബട്ടൺസ് ഒക്കെ ഉണ്ട്, പോക്കറ്റ് ഉണ്ട്, മറ്റൊരു നല്ല സമ്മർ ടോപ്പാണ്. അല്ലെങ്കിൽ ഒരു കട്ടി ടോപ്പുണ്ട്, താഴെ ഇടാം. അങ്ങനെയൊക്കെ നല്ല ടോപ്പാണ്. അടുത്തത് നോക്കൂ. അടുത്തത് നോക്കാം. അടുത്തത് ആഗ്നയുടെ ആണോ? അറിയില്ല. എന്താ പറയുന്നത് നോക്കൂ. ഇതാണ് ആഗ്നന്റെ. നല്ല ഹാർട്ട്സ് ഒക്കെ ഉള്ളത്. ആഗ്നന്റെ പാന്റ് ആണ്. ആഗ്നക്ക് ഇഷ്ടപ്പെട്ടോ പാൻസ്? ഇച്ചിരി വലുതായിരിക്കും തോന്നുന്നു. നോക്ക്. ഓക്കെ, മൈ ഡ്രസ് മതി. ഡ്രസ് മതി. പക്ഷെ ചിലപ്പോഴൊക്കെ സ്കൂളിൽ പോകുമ്പോ ഇടും ആഗ്ന. ആഗ്നന്റെ ആണ്. പിന്നെ വേറെ ഒന്നുണ്ട് തോന്നുന്നു. അല്ല, തിരിച്ചാണ്. ഇത് ആഗ്നയുടെ, അത് മോളുടെ ആണ്. അത് ഓപ്പൺ ചെയ്യും. ഇഷ്ടായോ? അഥീനയുടെ ചെറുതാണോടാ? ഒന്ന് പിടിച്ചു നോക്കിയേ. അല്ല, വലുപ്പമുണ്ട്, ആവശ്യത്തിനുണ്ട്. മോളുടെ നോക്ക് പാകമാണ്. ആഗ്ന നോക്കട്ടെ, ഡ്രസ് നോക്കട്ടെ, പൊക്കി പിടിച്ചേ. ഉടുപ്പ് നോക്കട്ടെ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ ആഗ്ന? ഇനി എന്താ ഉള്ളേ നോക്കൂ. അമ്മ എടുത്തു വെക്കാം. പൊന്നു വലിച്ചെറിയാതെടാ. അങ്ങനത്തെ ഒരെണ്ണം കൂടി ഉണ്ട്. രണ്ടും എടുത്തോളൂ. അത് നിങ്ങക്ക് ക്രിസ്മസിന് ഇടാൻ. ആഗ്നയുടെ ക്രിസ്മസ് ഡ്രസ്സാണ്, ക്രിസ്മസ് ടോപ്പാണ്. ഇത് ചേച്ചിയുടെ ക്രിസ്മസ് ടോപ്പ്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടായോടാ? അടിപൊളിയാണ് അമ്മ. അച്ഛന് ഇഷ്ടായോ? ഇത് ആഗ്നയുടെ ബർത്ത്ഡേക്ക് ഇടാനുള്ളതാണ്. അച്ചു ഹെയർ ബാൻഡ് ഇടാത്ത ആളാണ്, പക്ഷെ ഇത് ഇടും അല്ലേ? ആ മുടി കെട്ടിയിട്ടില്ലേ? നോക്കട്ടെ അമ്മ. ചേച്ചി നോക്കട്ടെ ആഗ്ന. അമ്മ നോക്കട്ടെ. പ്രിൻസസ് അവിടെ ഇരിക്കൂ. ഇനി എന്താ ഉള്ളത്? ആഗ്നയ്ക്ക് ഹെയർ ബാൻഡ് ഇഷ്ടായോ?
ഷൗട്ട് ചെയ്യാതെ കണ്ണു. അത് ബില്ലായിരിക്കും, അത് എടുത്തു വെക്കും. നമുക്ക് എന്തെങ്കിലും പാകായില്ലെങ്കിൽ. അമ്മ നോക്കട്ടെ എന്താന്ന്. ആ അത് ക്ലിപ്പാണ്. അത് സൂക്ഷിക്കണം കേട്ടോ, അത് പെട്ടെന്ന് കേടുവരും. ഓക്കെ, അത് നോക്കട്ടെ. കൂൾ ഗേൾസ്. ഓക്കെ ഓക്കെ, ആഗ്നയ്ക്ക് തരും, ചേച്ചി തരും, ചേച്ചി തരും. ഓക്കെ, ചേച്ചി തരും. അത് വെട്ടിക്കളയാം. ഓക്കെ, അത് പോയി. തലയിൽ വെക്കാം. ഓക്കെ, തലയിൽ വെക്കണ്ട, അമ്മ വെക്കാം. ഇത് എടുത്ത് സൂക്ഷിച്ചു വെക്കണം കേട്ടോ, അത് വേഗം നമ്മുടെ കയ്യിൽ നിന്ന് പോണ സാധനമാണ്. വെച്ചോളൂ. അത് അതിന്റെ തൊപ്പി ഭാഗം ഇതായിപ്പോയി. മുടി ഊരണ്ട കണ്ണ, ഊരണ്ട കണ്ണ. ഊരി ഇട്ടരണം, അമ്മ ഇട്ടരണം. Cool girls. Cool girls. ഇനി എന്തായില്ലേ നമുക്ക് എല്ലാം കാണാൻ പറ്റും. അപ്പൊ ഞാൻ ചൂസ് ചെയ്യാണ് എന്താ എടുക്കട്ടെ. എടാ വേഗം ഒരെണ്ണം എടുക്കടാ. എന്തായിരിക്കും എനിക്ക് അത് അറിയില്ല. അപ്പൊ ഞാൻ അത് അച്ഛന്റെ ആണ്, അത് ഇങ്ങോട്ട് തന്നോളൂ. നമുക്ക് അച്ഛൻ വന്നിട്ട് ഓപ്പൺ ചെയ്യാം. അച്ഛന്റെ ആണ്, അപ്പൊ അച്ഛൻ വന്നിട്ട് ഓപ്പൺ ചെയ്യുമ്പോണ്. I put the back one. This is going to be mine. Yes. അമ്മ തുറക്ക. ഇതാണെന്റെ. എനിക്ക് കുറെ ഷർട്ട്സ് ഉണ്ട്, ബട്ടൺസ് ഉള്ളത്. കാരണം എന്താ? എനിക്ക് ഷർട്ട്സ് ഇഷ്ടാണ്. ഹായ്, ഇങ്ങനത്തെ ഒരു ഷർട്ട് എനിക്ക് വേണമെന്ന് കുറെ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ചെക്കോ? അതെ, ചെക്ക്. Thank you. ഇതാണ് ഷർട്ട്. ഇനി നെക്സ്റ്റ് വൺ. നെക്സ്റ്റ് വൺ. അതല്ല. ഇതെന്റെ ആണോ? അമ്മ തുറക്ക. ഞാൻ തുറന്നു. മോൾക്ക് പാൻസ് ഒന്നും കണ്ടില്ല അമ്മ പാകത്തിന്. നമുക്ക് പോയി തന്നെ എടുക്കണം. ആഗ്നയ്ക്ക് പാൻസ് ഓടി. ഇപ്പൊ ഇടണ്ട, ഇവിടെ വരൂ. ആഗ്ന ഇനി എന്താ ഇല്ലേ നോക്കൂ. അത് അമ്മയുടെ തന്നോളൂ. അത് നമ്മുടെ വീണു പോയതോ അതിനകത്തോട്ട്, ആഗ്നയുടെ മുടിയിലുള്ള. ഇതിൽ ഒരെണ്ണം ആഗ്നയ്ക്ക് ഒരെണ്ണം മോക്കുമാണ്. നേരത്തെ കണ്ട ഹെയർ ബാൻഡ്സില് ഇതായിരുന്നു മോളുടെ എന്ന് തോന്നുന്നു. അത് ഓപ്പൺ ചെയ്തു. അയ്യോ, ഇത് സ്റ്റക്കായി. ഇതായിരുന്നു ആഗ്നന്റെ, ഇതായിരുന്നു എന്റെ. ഇത് വേണ്ട, നാഗ്നയ്ക്ക് ചിലപ്പോ ഇതേക്കും വേണ്ടേ. നിങ്ങൾക്ക് അങ്ങോട്ടും എല്ലാം സെയിം സൈസ് ആയിരിക്കും. എവിടെ പോയി ഹെയർ ബാൻഡ്? എവിടെ പോയി ആഗ്ന? ബർത്ത്ഡേ ഹെയർ ബാൻഡ് എവിടെ? എന്താണ് കുഞ്ഞെ പറയണേ? ഓക്കെ മൈ ബർത്ത്ഡേ എന്നാണോ പറയണേ? ഓക്കെ ശരി. ഓക്കെ ഓക്കെ ടോക്കിംഗ് മോൺസ്റ്റർ. ഇനി ഫ്ലൈയിങ് ടൈഗറിലുള്ള കുഞ്ഞി സാധനമാണ് നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോൾ. അപ്പൊ ഞാനും മേടിച്ചത് പെൻസിൽ കേസും ഇതും വേറെ ഉണ്ട്. പെൻസിൽ കേസ് വേറെ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ ഇങ്ങനത്തെ പെൻസിൽ കേസ് ആയിക്കാനും പറ്റും.
First stop, sword. ആരുടെയാ? Christmas present. അങ്ങനെ ക്രിസ്മസ് പ്രസന്റ് ആണോ? ഓക്കെ ഓക്കെ ശരി ശരി ശരി. അത് സാറില്ല, അവള് കണ്ടിരിക്കുന്നു ഓൾറെഡി. Next stop, foil balloon. നമ്മള് വീർപ്പിക്കണ്ട. ഇവിടെ പെൻസിൽസ് ഉണ്ട്. നെക്സ്റ്റ് എന്താ? Next stop, clay. Pearl clay. ഇത് clay ആണ്, ഞാൻ clay ആണ്. അല്ല അടിപൊളിയാണ്. നെക്സ്റ്റ് വൺ എടുക്കാം. ഇതെല്ലാം ഇവിടെ അല്ലെങ്കിൽ ഞാൻ സെയിം എടുക്കാം. ഇത് ജിഞ്ചർ ബ്രെഡ് കുക്കീസ്. അത് മാറ്റി വെക്കും, അത് ഫുഡ് ഐറ്റംസ് വേറെ കവറില. പച്ച ജിഞ്ചർ ബ്രെഡ്. ഇത് നമ്മുടെ അവിടെ കൊണ്ട് വെച്ചോളൂ, ഡോറിന്റെ അവിടെ. നമുക്ക് വെക്കാം. ഇപ്പൊ ആഗ്ന ഇത് വരുന്നു. ആഗ്ന പുറത്തേക്ക് എന്നിട്ട് ഇത് വെക്കണം. ഇതൊക്കെ ടാക്കും. ഇവിടെയാണ് ഹായ് ഹായ് ഹായ്. കൊള്ളാല്ലേ? ഓ നമ്മുടെ നെയ്ബറിനും ഉണ്ടല്ലേ. വാ അഗ്ന, അകത്തേക്ക് പോവാം. എന്താ ഇത് എന്തിനു മേടിച്ചേ? ഓക്കെ ഓക്കെ. ഇത് ആദ്യമാണ് എനിക്കറിയില്ല. വേണ്ട, അത് ബർത്ത്ഡേയുടെ ആണ്, ആഗ്നയുടെ ബർത്ത്ഡേയുടെ ആണ്. ഓക്കെ. മാർക്കർ. ഇതെല്ലാ കളറിലുണ്ട്, റെയിൻബോ കളേഴ്സിനാണ്. ഒന്നല്ല ആഗ്ന, എന്തൊരു ടോയാണ്. ആഗ്നിക്കൊന്നല്ല. അഥീനയുടെ ക്രാഫ്റ്റിംഗ് പേപ്പേഴ്സ്. ഇതാണ് ഗ്രീൻ ആൻഡ് വൈറ്റ്. കുറെ ക്രാഫ്റ്റ്സ് ചെയ്യാൻ പറ്റും ഇത് വെച്ചിട്ട്. കഴിഞ്ഞോ? ഇപ്പൊ എല്ലാം കവറുകൾ ഓപ്പൺ ചെയ്തു. H&M ടൈഗറും അടിപൊളിയായിരുന്നു. അതൊക്കെ ഓപ്പൺ ചെയ്യാന്. അപ്പൊ ഇപ്പൊ ആർക്കും ഇത് വേണം, എനിക്കും വേണമെന്നുണ്ട്. നമ്മളിത് ഓപ്പൺ ചെയ്യാണ്. നോക്കാം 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 നോക്കാം. എങ്ങനെ ഓപ്പൺ ചെയ്യാൻ എനിക്കറിയില്ലല്ലോ. ഓപ്പൺ ഇറ്റ് ഫോർ യു. എങ്ങനെയാ അഗ്ന ഓപ്പൺ ചെയ്യുമ്പോ? Oh my god. അയ്യോ, നിങ്ങളുടെ ഉടുപ്പിലെല്ലാം ആവോടാ. ആഗ്നയുടെ ഉടുപ്പില് ആവണ്ട. ഞാൻ ഗ്രീൻ എടുക്കാൻ പോണം. ഇതെന്താ? അയ്യോ, അതെന്താടാ? ഇത് ഭയങ്കര സ്റ്റിക്കിയാണ് അഥീന. അയ്യോ എനിക്ക്, അയ്യോ ഇതിപ്പോ വേണ്ട കേട്ടോ, ആഗ്നയ്ക്ക് ഇപ്പൊ കൊടുക്കണ്ട കേട്ടോ. അത് അടച്ചു വെക്കോ. അയ്യോ അത് നിന്റെ കയ്യിലുള്ളതൊക്കെ അതിനകത്തേക്ക് ആഗ്ന. സ്റ്റിക്കി ആഗ്ന. ഇതിപ്പോ പറ്റില്ല. ആഗ്നക്ക് ഇഷ്ടായോ? വേണോ? വേണോ? വേണോ ആഗ്ന? യക്കിയാണ്. ഇങ്ങനെയാവും, സ്റ്റിക്കി ആവും. ഇതെന്താണ്? ഓ, ഇത് സ്റ്റിക്കി ആയാലും ഇങ്ങനെ ആക്കി കഴിഞ്ഞാ പോവും അല്ലേ? ഇത് ഈ പ്ലേഡോ പോലത്തെ എന്തോ സംഗതിയാന്ന് തോന്നുന്നു. അമ്മ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്കറിയില്ല. ഇതമ്മ ഇതൊന്ന് തുറന്ന് ഇതിനകത്തോട്ട് വെച്ച വെക്കടാ. ഓക്കെ.
ഓക്കെ, അപ്പൊ ബൈ ബൈ പറഞ്ഞോളൂ എല്ലാവരോടും. അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞി ക്രിസ്മസ് ഷോപ്പ്. ഇത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും ചെയ്യണം. നമുക്ക് ഒട്ടും സബ്സ്ക്രൈബേഴ്സ് ഇല്ല. സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷെ നമുക്ക് ഇനിയും കൂടി വേണം. ബൈ ബൈ. ഹയ്യാ.